ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷാജി നായർകുഴി. എല്ലാവർക്കും മേവി ക്രൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 3 ആഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് പ്രായോഗികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദിവസവും നമ്മൾ വീഡിയോ ചെയ്യാൻ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടത്. അതെന്തായാലും കുഴപ്പമില്ല, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കഴിഞ്ഞ മുൻപത്തെ വീഡിയോയിലെല്ലാം നമ്മൾ ചെയ്ത പോലെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ആർട്ട് പരമായിട്ടോ അതോ ഫുഡിൻ്റെ കാര്യങ്ങളോ ഒന്നുമല്ല. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ NITക്ക് അടുത്തുള്ള എൻ്റെ സ്വന്തം ഗ്രാമമായ നായർകുഴിയിലാണ്. നായർകുഴിയിൽ തന്നെയുള്ള എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ ഇന്ന് ക്യാമറയും കൊണ്ട് പോകുന്നത്. അത് എന്തിനാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു ഹോബിയുണ്ട്, കുറച്ച് ബേഡ്സുകൾ, കുറച്ച് പ്രാവുകൾ വളർത്തുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും ആ ബേഡ്സിനെ എല്ലാം പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഷിമീറിൻ്റെ വീട്ടിലേക്ക്. എൻ്റെ പേരെന്താ മോനെ? അഷ്മിത്. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 5ാം ക്ലാസ്സിൽ. അപ്പോൾ ഇദ്ദേഹമാണ് ഇന്ന് നമുക്ക് ഇത് അതിഥികളെല്ലാം പരിചയപ്പെടുത്തുന്നത്. ഇതേതാണ്? ഇത് ബൊക്കാറോ. ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ഇതിന്റെ തലയിൽ 2 ക്യാപ്പ് ഉണ്ടാവും. പിന്നെ വലിയ സൈസുള്ള പ്രാവാണ്. അതെല്ലേ? പിന്നെ കിടക്കുകയാണോ അതോ മുട്ടയിട്ട് കിടക്കുകയാണ് അല്ലേ? നിങ്ങൾ മുട്ടൊക്കെ എങ്ങനെയാണ് വിരിയിപ്പിക്കണേ? ഇതിന് തന്നെ അട വെക്കുകയാണോ അതോ അത് വലിയ ടൈപ്പ് മാറ്റി വെച്ചിട്ട് വേറെ സാധാ പ്രാവിന്? അങ്ങനെ ആകുമ്പോൾ കുഞ്ഞുങ്ങളെ ശരിക്കും കിട്ടൂല്ലേ? ഇവര് കുഞ്ഞുങ്ങളെ ശരിക്കും പരിപാലിക്കില്ലേ, നോക്കില്ലേ? അതോ നോക്കൊക്കെ ചെയ്യും, പക്ഷേ ഇവര് മുട്ടയൊക്കെ ചാടിയൊക്കെ ചെയ്യും, പൊട്ടിച്ച് നാശാക്കൊക്കെ ചെയ്യൂലേ? സാധാ പ്രാവാകുമ്പോൾ, നാടൻ പ്രാവാകുമ്പോൾ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നല്ലപോലെ കെയർ ചെയ്യും അല്ലേ? ഹെവി സൈസ് കിങ്. കാഴ്ചയിൽ ഇവനൊരു രാജാവ് തന്നെയാണ് അല്ലേ? ഓക്കെ. ഇവന് നല്ല വില വരുന്നുണ്ടോ? എത്ര വരുന്നുണ്ട് പേരിന്? 10-12. ഇതിപ്പോ നമ്മളെ കയ്യിൽ ഒരു പേരാണോ ഇപ്പോൾ ഉള്ളത്? ഒരു പേരും ഒരു സിംഗിൾ മെയിലും ഉണ്ട് അല്ലേ? ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ആയതാണോ? ഓക്കെ. ഇതിപ്പോ മുട്ടയിട്ട് കിടക്കുകയാണോ? ഇത് മുട്ടയിട്ടിട്ട് ഇത് തന്നെ വിരിക്കുകയോ അതോ നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക? വേറെ നാടൻ പ്രാവിനൊക്കെ സെപ്പറേറ്റ് ആയി വെച്ചെടുക്കലാണ് ഞങ്ങള്. അങ്ങനെ ആകുമ്പോൾ ഉള്ള പ്രത്യേകത എന്താ? അങ്ങനെ വെക്കണ എന്തിനാ ശരിക്കും നമ്മള്? അത് ഇതിറ്റങ്ങൾ അധികം ശ്രദ്ധിക്കൊന്നും ഉണ്ടാവില്ല. ബിരിയാനാവുന്ന ടൈമിന് അടയിരിക്കാതെ എണീച്ച് പോകുകയും ചെയ്യും. അങ്ങനെ കുഴപ്പമുണ്ടല്ലേ? ഒരു തോന്നിയ പോലെ എണീറ്റ് പോകും. മറ്റവരാകുമ്പോൾ ശരിക്കും കെയർ ആയിക്കോളൂ അല്ലേ? ഇതാരാണ്? ഇത് ബാർബ്. ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കിടക്കുക അല്ലേ? കൂട്ടിൽ നല്ല ഇതിൻ്റെ പാത്രത്തിൽ. ഇതിപ്പോൾ നമ്മൾ മുട്ട വിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പാത്രം സെറ്റ് ചെയ്ത് കൊടുക്കുമല്ലേ എല്ലാ കേജിലും? ഓക്കെ. ഇതാകുമ്പോൾ സുഖം. ഇതിപ്പോൾ ഇവർ തന്നെ അട വിരിച്ചാണോ? ഓക്കെ. ഇവർ കുട്ടികളൊക്കെ നോക്കുന്ന ഒരു ടൈപ്പാണ് അല്ലേ? ഓക്കെ. തീറ്റകളൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്? ഓക്കെ. ഇതെന്ത് മെയിലല്ലേ? ഓക്കെ. ഫീമെയിൽ ചെറുതായിട്ട് നമ്മൾ ആക്രമിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ ശല്യം ചെയ്യാന്ന് കരുതിയിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അധികം അങ്ങോട്ട് ബുദ്ധിമുട്ടാക്കണ്ട, നമുക്ക് നേരെ അവിടെ നിന്ന് പിൻവലിയാം. പുതിയൊരു അതിഥിയാണ്, നമുക്ക് ഇവരെ പരിചയപ്പെടാം. ഒരു 2 പേര് നല്ല സ്വകാര്യമൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഇതാരാണ്? നമ്മളിപ്പോൾ ഇവിടെ കണ്ട് ഓരോ പ്രാവിൻ്റെ കാലിനൊരു റിങ് കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇവിടുന്ന് ചെയ്യുന്നതാണോ? അതെങ്ങനെയാണ് ചെയ്യുക? അത് ഈ പ്രായത്തിലൊക്കെ ചെയ്യാൻ പറ്റുമോ? കാൽമകളിലൊക്കെ ഞങ്ങൾ ഈ പ്രായത്തിൽ ചെയ്യാൻ കഴിയുന്നതാണ്. ചില റിങ് ചെറുപ്പത്തിലെ ചെയ്യുന്നുണ്ട്. ഓക്കെ. ഈ റിങ്ങിൽ ഇപ്പോൾ നമ്മൾ പേര് ഉണ്ടാവില്ലേ, നിങ്ങളെ ഷമീറിൻ്റെ പേരും നമ്പറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് മിസ്സായി പോയാലും നമുക്കിത് കണ്ടെത്താൻ പറ്റും അല്ലേ? ഓക്കെ. ഇത് നമ്മൾ റിങ്ങൊക്കെ ഇവിടെയുള്ള എല്ലാ പ്രാവിനും ചെയ്തിട്ടുണ്ട്. ഓക്കെ. ഇവരെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞില്ല? ഇവരെ പ്രത്യേകത വെച്ചാൽ ഇവര് നല്ല ഹൈറ്റിൽ കൊക്കിന്റെ ഒക്കെ മോഡലാണ്. അതൊരു നിപ്പ് കണ്ടാൽ തന്നെ അറിയാം, നല്ല അല്ലേ? മറ്റുള്ളവരെക്കാളൊക്കെ ഹൈറ്റ് ഉണ്ടാവും. ഇവരെ കഴുത്ത് കുറച്ച് നീളം കൂടുതലല്ലേ? ഇവരിപ്പോൾ മുട്ടയിടാനൊന്നും ആയിട്ടില്ല, മുട്ടൊക്കെ ഇട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ഇവരെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ വിരിച്ചെടുത്തു. ഇത് നമ്മൾ മാറ്റി വെക്കൂല്ലേ മുട്ട? ഓക്കെ. ആർക്കേഞ്ചൽ. ഓക്കെ.
സാധാ പ്രാവിന്റെ മാതിരിയൊക്കെ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ആ മാർക്കിംഗ് ഒരു വ്യത്യാസം. കഴുത്തിൽ വരുന്ന മാർക്കാണല്ലേ? കഴുത്തിലും ചിറകുമേലും. ചിറകിലും ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ തൊട്ടടുത്ത കൂട്ടിലേക്ക് ചെറിയൊരു കുറുമ്പൊക്കെ ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇവർക്ക് എങ്ങനെയാ വില വരുന്നത്? ഇവർക്ക് 5-6 റേഞ്ചിലൊക്കെ വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ മുട്ടയിട്ട് കിടക്കുകയാണോ? ഓക്കെ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് വിൽപ്പനയ്ക്കുള്ള? ഓക്കെ. അപ്പോൾ ഇതേതാണ്? ഇത് സ്കാൻ റോഡോ? ഓക്കെ. അപ്പോൾ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ? അതിന് ചുണ്ടിന് പ്രത്യേകത ഉണ്ടോ മറ്റുള്ള പ്രാവുകളെ വെച്ച്? ഇതിന് ചുണ്ടിന് നീളം ഉണ്ടാവും, പിന്നെ കണ്ണിന് റിങ് ഉണ്ടാവും, അതേ മോഡല് മൂക്കുമ്മലും ഉണ്ടാവും. മൂക്കിന് എന്താണ്? ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ടല്ലേ മറ്റുള്ള പ്രാവായിട്ട് നോക്കുമ്പോൾ? ഇത് ഏതൊക്കെ കളറിലാണ് സാധാരണ കാണാറ്? സാൻഡൽ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. ഓക്കെ. നമ്മളതിൽ ഇപ്പോൾ ഈ ഒരു പേര് മാത്രമേ ഉള്ളൂ? 3 മോഡലുണ്ട്. വേറെ ഉണ്ട്, വേറെ കേജിലുണ്ട്. ഓക്കെ. ഇതിനൊക്കെ കുട്ടികളായതാണോ? ഇത് കുട്ടികളെ വേറെ തന്നെ ഉണ്ട്. ഓക്കെ. ഇതിനൊക്കെ ഏകദേശം എത്ര വില വരും ഒരു പേരിന്? 5-6 റേഞ്ചൊക്കെ വരും അല്ലേ? ഓക്കെ. ഇത് ബാർബിന്റെ നേരത്തെ കണ്ടതിന്റെ വേറെ കളർ ചേഞ്ച് ആണ്. അപ്പോൾ ഈ ബാർബിന് എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടോ? നേരത്തെ കണ്ട സ്കാൻ റൂളിന്റെ മോഡല് തന്നെയാണ്, പക്ഷെ ചുണ്ട് ചെറുതായിരിക്കും. ഇതിന്റെ ചുണ്ട് ചെറുതല്ലേ? കണ്ണുമേല് വയസ്സ് കൂടുന്നതിനനുസരിച്ച് കണ്ണുമത്തെ റിങ് വലുപ്പം കൂടി വരും. ശരി, അങ്ങനെയാണല്ലേ ഇതിന്റെ? അപ്പോൾ ഇതിന്റെ വയസ്സ് തിരിച്ചറിയണ ഈ റിങ്ങിന്റെ വലുപ്പത്തിനനുസരിച്ചാ, അല്ലെങ്കിൽ എണ്ണം കൂടുക അതോ വലുപ്പം കൂടുക? വലുപ്പം ഇങ്ങനെ കൂടി വരും. ഓക്കെ ഓക്കെ. അപ്പോൾ ശരിക്കും അവരവിടെ കിടക്കട്ടെ, നമുക്ക് അടുത്ത കൂട്ടിലേക്ക് പോകും. ഇത് ഇന്ത്യൻ ഗന്ധാവാല. ഓക്കെ. ഇവരെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നമ്മൾ എന്തൊക്കെയാണ് ഇവർക്ക് വേണ്ടി ചെയ്യുന്നത്? ഇവർ സാധാ മോഡൽ നാടൻ പ്രാവിന്റെ മോഡലൊക്കെ തന്നെയാണ്, പക്ഷേ ഇവരുടെ തൂവല് 4-5 പ്രാവശ്യം പറിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ വെള്ള തൂവലായിരിക്കും വരിക. ഇവരുടെ ബ്ലാക്ക്, റെഡ്, സാൻഡല് അങ്ങനത്തെ കളറിലൊക്കെ ഉണ്ട്. ശരിക്കും ഇപ്പോൾ ഒരു തുടക്കക്കാർക്ക്, പുതിയതായിട്ട് പ്രാവിനെ വളർത്തുന്ന ആൾക്കാർക്ക് വളർത്താൻ പറ്റിയ പ്രാവ് ഏതാണ്? വലിയൊരു പരിചരണമൊന്നും ആവശ്യമില്ലാതെ ഒരു നോർമൽ കണ്ടീഷനിലൊക്കെ വളർത്താൻ പറ്റിയ പ്രാവുകൾ ഏതാണ്? ഡക്ക്, ഫാൻഡെയില്, കപ്പൂച്ചി ഇതൊക്കെ നമുക്ക് തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റിയ പ്രാവുകളല്ലേ? ആർക്കേഞ്ചിൽ വൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് നമ്മൾ നേരത്തെ കണ്ടതാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ അധികം പരിചയപ്പെടുത്തുന്നില്ല. എന്നാലും അവരവിടെ കിടക്കുകയാണ്. നമുക്ക് അധികം ബുദ്ധിമുട്ടാക്കാതെ തന്നെ നമുക്ക് ഇവിടെ കൂട്ടുന്നത് നമുക്ക് പതുക്കെ പിൻവലിയാം. ഇതാരൊക്കെയാണ് ഇതിപ്പോൾ ഇതിനകത്തുള്ള? ഇത് ഷിരാഗ്. ഇപ്പോൾ സാധാ പ്രാവിന്റെ ഒക്കെ ലുക്കിലുണ്ടാവുള്ളൂ. വലുതാവുമ്പം പിന്നെ നീലാംബരി അറിഞ്ഞൊരു ഐറ്റം ഉണ്ട്, അതിന്റെ ലുക്കിലേക്ക് മാറും. അത് ശരി. ഇവര് നല്ല വിലയുള്ള പ്രാവ് തന്നെയാണല്ലേ? അപ്പോൾ ഇത് എത്ര വില വരും ഏകദേശം? ഇതിന് ജോഡിക്ക് 4 റുപ്യ റേഞ്ചിലൊക്കെ. 4000-ന്റെ റേഞ്ചിൽ വരും. വീണ്ടും അടുത്ത കേജിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ പൗഡറിന്റെ തന്നെ മറ്റൊരു ഇനാണ്. നമുക്ക് കൂടുതൽ മോനോസിനോട് ചോദിക്കാം. പറയൂ മോനോസേ, എന്തൊക്കെയാണിത്? ഇതിന്റെ പേര് പെൻസിൽ പൗഡർ. ഇതിന്റെ പേര് വരാൻ കാരണം തന്നെ ഏറ്റവും ഒരു മെലിഞ്ഞ്. അതെ അതെ, മറ്റേ പൗഡർ ശരിക്കും നല്ല തടിയും മണ്ണും ഉണ്ടാവും അല്ലേ? ഇവന് ഇങ്ങനെ മെലിഞ്ഞിട്ടായിരിക്കുക, അതുകൊണ്ടാണ് പെൻസിലിന്റെ പേര് വന്നത്, പെൻസിൽ പോലെ. ഓക്കെ. മറ്റുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്? സാധാ പൗഡറിന്റെ പോലൊക്കെ തന്നെയാണ്. ആണല്ലേ? അപ്പൊ ഇതിന് ഇങ്ങനെ ഒറ്റ കളറാണോ ഉണ്ടാവുക അതോ കളർ മിക്സിംഗ് ഉണ്ടാവാറുണ്ടോ? മിക്സിംഗ് ഉണ്ടാവും, മോഡലൊക്കെ ഉണ്ട്. ഒറ്റ കളർ ഉണ്ട്. ഓക്കെ, അവരവിടെ നിൽക്കട്ടെ. ഇത് പൊമേറിയൻ പൗഡർ. ഓക്കെ. ഇതിപ്പോ വൈറ്റ്, ഇതിന്റെ ബ്ലാക്കും ഉണ്ട്, റെഡും ഉണ്ട്, സാൻഡലും ഉണ്ട്. ഇതിനൊക്കെ കുഞ്ഞുങ്ങൾ ഇവിടെ വിരിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ട്, വിൽപ്പനക്കുള്ളത് ഉണ്ടല്ലേ? ഓക്കെ. ഇതിന് ഏകദേശം എത്ര വില വരുന്നുണ്ട്? ഇതിനൊരു 4-6
ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ടല്ലേ? കുഞ്ഞുങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ടല്ലോ അല്ലേ, സെയിലിനൊക്കെ ഉണ്ടാവുമല്ലോ. ഓക്കെ, ഇത് ഇവിടെ വരുന്ന മക്കളെല്ലാവരും ഒരുമിച്ചിട്ട് വെച്ചതാണ്. എല്ലാവരും കൂടെ ഒന്നിച്ചാണ് വളരുക അല്ലേ? പിന്നെ നമ്മൾ ഇതിന് തരംതിരിച്ചിട്ട് പേരൊക്കെ മാറ്റിയെടുക്കും അല്ലേ? ഓക്കെ, അതുവരെ ഒരു നല്ല കമ്പനി ആയിരിക്കും. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു KG വരെ നഴ്സറി അല്ലേ? ഓക്കെ, ഇത് റെന്റ്. എന്താ ഇതിന്റെ പ്രത്യേകത? നീളം കൂടുതലാണോ അതോ? നീളം കൂടുതലും ഉണ്ടാവും, നല്ല സൈസും വലുപ്പവും ഉണ്ടാവും അല്ലേ? ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളല്ലേ? ഇതിന്റെ മക്കള് ആയില്ല. ഓക്കെ, ഇത് നമ്മളെ കയ്യിലെത്തിയിട്ട് കുറെ കാലമായോ? കുറെ കാലമായില്ലേ? നല്ല ഇണക്കമുള്ള സൈസ് തന്നെയല്ലേ? കച്ചറയൊന്നല്ലോ. അതല്ലേ? പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ തീറ്റ ഓരോ കൂടുന്നത് 2 കൂടിന് വീതം ഇങ്ങനെ അടുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് തീറ്റ. അപ്പോൾ അതിന് 2 പാത്രത്തിൽ അതിനുള്ള ഭക്ഷണം വെച്ചിട്ടുണ്ട്. അതേ സെയിം കൂട്ടിൽ തന്നെ തൊട്ടടുത്തേക്ക് വരുമ്പോൾ ഈ അടുത്ത 2 കൂടിനായിട്ട് ഇതുപോലെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൂട്ടിൽ വെള്ളവും അതിൻ്റെ തീറ്റയും കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ അടുപ്പിച്ച് വെച്ചത് എടുക്കാനുള്ള സൗകര്യത്തിനൊക്കെ തന്നെ വേണ്ടിയാണ്. അപ്പോൾ മാത്രമല്ല ഇവർ പ്രാവിനുള്ള കൂടുകൾ അതുപോലെ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. നമുക്ക് കൂടുകൾക്ക് ആവശ്യമുള്ളവർക്കെല്ലാം ഇദ്ദേഹത്തിൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. നമ്മൾ ഷമീറിൻ്റെ നമ്പർ ഇതിന് കൂടെ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം നല്ല കൂടുകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട അതിൻ്റെ കളർ ചേഞ്ച് ആണല്ലേ? സ്കാൻഡ്രോളിൻ്റെ. ഓക്കെ. അപ്പോൾ ഇവർ മുട്ടയിട്ട് കിടക്കുകയാണ്. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ കണ്ട കിങ് തന്നെ അല്ലേ? ഒരു സെപ്പറേറ്റ് മെയിൽ ഉണ്ടെന്ന് പറഞ്ഞേ. ഓക്കെ. ഇതിനെന്താ ഇപ്പോൾ വേറെ ഇട്ടത്? വേറെ ഇതിന് പേരില്ലാത്തതുകൊണ്ടാണോ? ഫീമെയിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിനെ വേറെ ഇട്ട് വളർത്തുക. അപ്പോൾ ഇതൊക്കെ ആരൊക്കെയാണ്? നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാലോ. ഇത് ടൈൽ മാർക്ക് ഫാൻഡെയിലാണ്. പ്രത്യേകത വാൽമേൽ മാത്രമേ കളർ ഉണ്ടാവുള്ളൂ, മേലൊക്കെ പ്യുവർ വൈറ്റ് ആയിരിക്കും അല്ലേ? വാല് മാത്രം കളർ ചേഞ്ച് ആയിരിക്കും. ഓക്കെ, അതിലൊരു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നില്ല. കുഞ്ഞുങ്ങളെ കൂടെ കിടക്കുകയാണത്. അപ്പോൾ അതാ അതിൻ്റെ അടിയിൽ കുഞ്ഞുങ്ങളുണ്ട്. അതാ ചെറിയ കുഞ്ഞുങ്ങളുണ്ട് അതിനകത്ത്. നമ്മൾ അപ്പോൾ ഇതിപ്പോൾ അടുത്ത് വിരിഞ്ഞിറങ്ങിയല്ലേ? ഏതായാലും നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട. അവർ അച്ഛനും അമ്മയും അവിടെ നിൽക്കട്ടെ. ഇതിപ്പോ നമ്മൾ ഏതാണ്? ഇതില് ഷീൽഡ് കോപ്പർ ഉണ്ട്, ബൊക്കാറോ ഉണ്ട്. ഇതൊക്കെ കുഞ്ഞുങ്ങളെ ഒന്നിച്ചിട്ടതാ? ഓക്കെ, വലുപ്പമായി വരുന്നേ ഉള്ളൂ അല്ലേ? ഇതേതാണ്? ഇത് ഡയമണ്ട് ഡൗൺ. പ്രാവിന്റെ നല്ല ചെറിയ മോഡൽ ടൈപ്പാണ്. ഓക്കെ, നമ്മളെ വലിയ പ്രാവിന് ഇത് തന്നെ കാണുമ്പോൾ നല്ല വ്യത്യാസമല്ലേ? പ്രാവ് എന്ന് പറയുമ്പോൾ തന്നെ. ഇതിനും തീറ്റ അത് തന്നെയാണ് കൊടുക്കണേ? ഇതിന് തന്നെയാണ് തീറ്റ. ഇതിപ്പോ നമ്മളെ കയ്യിൽ ഒരു പെയർ മാത്രമേ ഉള്ളൂ? ഒരു പെയറും ഒരു സിംഗിളും ഉണ്ടല്ലേ? ഇത് ഇംഗ്ലീഷ് പൗഡറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ? നീളം കൂടുതലുണ്ടോ അത്? കുറച്ച് മറ്റുള്ള പ്രാവിനേക്കാളും മറ്റുള്ള പൗഡറിനേക്കാളും നീളം കൂടുതലാണോ ഇതിന്? അപ്പോൾ ഈ ഇംഗ്ലീഷ് പൗഡർ നമ്മളെ കയ്യിലെത്തിയിട്ട് ഏകദേശം എത്ര കാലമായി? 4-5 മാസത്തോളായില്ലേ ഇയാൾ ഇവിടെ എത്തിയിട്ട്? ഓക്കെ. ഇത് പിന്നെ നമ്മളെ ഇന്ത്യൻ ബ്രീഡാന്നാ പറഞ്ഞേ? ഓക്കെ. ഇവര് കുട്ടികളൊക്കെ ആയിട്ടുണ്ടോ? വിരിഞ്ഞിറങ്ങിയിട്ടുണ്ടോ? നമ്മളെ കുട്ടികൾ ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ടോ അതോ പോയതാണോ? എല്ലാം പോയി അല്ലേ? ഇനിയിപ്പോൾ അടുത്ത കുഞ്ഞുങ്ങളെ വേണ്ടി മാറ്റിയിട്ടോ അല്ലേ? ഓക്കെ, നമ്മളിതാ അടുത്ത കൂട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും അവരൊക്കെ കിടക്കുകയാണ്. എന്നാലും നമ്മൾ അധികം ബുദ്ധിമുട്ടിക്കണ്ട. അപ്പോൾ ഇതേതാണ്? ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഇതേതാണ്? ഫ്രില്ല്. അതിൻ്റെ ഈ തൂവലൊക്കെ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന അല്ലേ? ഫ്രില്ല്. ഓക്കെ.
നമ്മളെ ഫ്രീക്കന്മാരെ പോലെ തന്നെയാണ്. ഇതിന്റെ ഷീൽഡ് മോഡലാണ്. ഇതിന്റെ ചിറകുമ മാത്രം ഒരു കളറും അതിന്റെ ചുരുളിച്ചുണ്ടാവും നല്ലോണം. ബാക്കിയെല്ലാം വൈറ്റ് ആയിരിക്കും അല്ലേ? പിന്നെ അതേ മോഡല് ബൂട്ടിനും ഉണ്ടാവും ചെറുതായി ചുരുളിച്ചു. മാപ്പി ടംബ്ലർ. ഇതിന്റെ പ്രത്യേകത ചുണ്ടൊക്കെ വളരെ ചെറുതാണല്ലോ. ചുണ്ട് ചെറുതാണ്. പിന്നെ ക്യാപ്പ് ഉണ്ടാവും. ക്യാപ്പ് വരുന്നുണ്ട്. ചെറുതായിട്ടൊരു ബൂട്ട് വരുന്നുണ്ടല്ലേ? ഇതിപ്പം മുട്ടയിട്ട് കിടക്കാവും. ഓക്കെ. ഇതിനൊക്കെ എങ്ങനെ പേരിന് എത്ര വരുന്നത്? ഇതിനൊരു 2-3 റേഞ്ച്. ഇത്രയൊക്കെ പേരിന് വരുന്നുണ്ടല്ലേ? ഓക്കെ. ഇതേതാണ്? ഇത് സ്കാൻ റോഡോ? ഓക്കെ. അപ്പൊ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ? അതിന് ചുണ്ടിന് പ്രത്യേകത ഉണ്ടോ മറ്റുള്ള പ്രാവുകളെ വെച്ച്? ഇതിന് ചുണ്ടിന് നീളം ഉണ്ടാവും. പിന്നെ കണ്ണിന് റിങ് ഉണ്ടാവും. അതേ മോഡല് മൂക്കുമ്മൽ തന്നെ സാൻഡോള് തന്നെ. ഇതിന്റെ രണ്ട് കളറാണോ വരുന്നത്? മെയില് റെഡും ഫീമെയിൽ സാൻഡലും. മെയില് റെഡ് ആണ്, ഫീമെയിൽ സാൻഡൽ അല്ലേ? ഓക്കെ. ഇവര് നല്ല ജോഡി തന്നെയാണ്. ഇവിടെ വരുന്ന ഓർഡർ അനുസരിച്ച് കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് ബേഡ്സിനെ ഇവർ സെയിൽ ചെയ്യുന്നുണ്ട്. വളരെ ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഇവരെ ബേഡ്സിനെല്ലാം സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് തന്നെ ഇവരെ ഫാമിൽ വന്നിട്ട് നമുക്ക് ഇതിനെ സ്വീകരിക്കാം. നോർവിച്ച് പൗഡർ. ഇതിന്റെ പ്രത്യേകത നല്ലോണം പൗട്ടിങ് ഉണ്ടാവും സാധാ പൗഡറിനെക്കാട്ടിലും. പിന്നീട് ബൂട്ട് ഉണ്ടാവില്ല. എന്തെങ്കിലും ഡൗട്ടുകൾ നമുക്കുണ്ടെങ്കിൽ ഷമീറിനെ ബന്ധപ്പെടാവുന്നതാണ്. ഷമീറിനെ നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും. ഇതിനെങ്ങനെയാണ് വില വരുന്നത്? പേരിനൊക്കെ എത്ര വരും? 10-12 വില വരുന്നുണ്ട്. 12ഓളം വില വരുന്നുണ്ട്. ഇതാരാണ്? ഇത് ബെർലിംഗ് ലോങ് ഫേസ്. ലോങ് ഫേസ്. അവരെ ഫേസിന് തന്നെ മാറ്റമുണ്ടല്ലേ? ഓക്കെ. ഇതിപ്പോ എങ്ങനെയാണ് നമ്മളെ കയ്യിലെത്തിയിട്ട് കുറേ ആയോ? കുറച്ച് കാലമായി. ഇതാണ് നമ്മുടെ കയ്യിൽ വളരെ അപൂർവമായിട്ട് കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു പക്ഷേ നമ്മുടെ കയ്യിലായിരിക്കും അല്ലേ ഈ പ്രാവുള്ളത്? ഓക്കെ. നല്ലൊരു അതിഥി തന്നെയാണ്. ഇവർക്കിപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയതാണോ അതോ ഇവർ പ്രായമായി വരുന്നേ ഉള്ളൂ? വിരിഞ്ഞായതാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലേ? ഓക്കെ. നമ്മളിവിടെ കണ്ട ഈ ബേഡ്സുകളെല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഷമീർ വളരെ വളരെ കെയറായി ചെയ്തിട്ട് തന്നെയാണ് ഇവരെ എല്ലാം പരിപാലിച്ചുകൊണ്ട് വരുന്നത്. പിന്നെ ഫുൾ ടൈം ഷമീറിൻ്റെ നമ്മുടെ മോനൂസ് ഫുൾ ടൈം ഇവിടെ തന്നെ ഇവരെല്ലാം കൂടെ തന്നെ നിന്നിട്ട് ഇവിടെ എല്ലാ കേജിലെയും കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് എപ്പോഴും ഇവരെ കൂടെ തന്നെയുണ്ട്. ഇവർ നല്ല കെയർ ചെയ്തിട്ട് തന്നെയാണ് ഈ ബേഡ്സിനെല്ലാം വളർത്തിയെടുക്കുന്നത്. പിന്നെ ഇവിടെ ഈ ബേഡ്സെല്ലാം നല്ല ക്വാളിറ്റി ബേഡ്സുകളാണ്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. ഇവർ ബേഡ്സെല്ലാം നല്ല ക്വാളിറ്റിയാണ്. ഇതേതാണ്? റിംഗ് മൊദീന. ഇതും കുറെ കാലമായോ നമ്മളെ കയ്യിലെത്തിയിട്ട്? കുറെ കാലം. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ? ഇതിന്റെ മാർക്കിംഗ് വെച്ചാൽ ചെറുകും വാലും പിന്നെ തലന്റെ ആ ഭാഗം ഉണ്ടാവുള്ളൂ. ഈ ബ്ലാക്ക് കളർ ചേഞ്ച് അല്ലേ? ബാക്കിയെല്ലാം വൈറ്റാ വരിക? ഓക്കെ. നമ്മളിപ്പോൾ കണ്ടതിനേക്കാൾ കൂടുതൽ ബേഡ്സ് ഇനി നമുക്ക് ഇതിന് തന്നെ മറ്റൊരു സൈഡിലുണ്ട്. അപ്പോൾ ആ ബേഡ്സുകളെയും പറ്റിയും അതുപോലെ തന്നെ ഇവരുടെ കേജ് സെറ്റിങ്സ് രീതി, ഭക്ഷണ രീതി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളിതിൻ്റെ തുടർച്ചയായിട്ട് മറ്റൊരു വീഡിയോ കൂടെ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.